അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 2-ാമത്തെ സ്കന്ധത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 10 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ആദ്യം, തുടർന്ന് ഭാഷാഗാനമായും തുടർന്ന് പ്രഭാഷണമായുമൊക്കെ അതിനെ അനുസ്മരിക്കാം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. അഥ ശ്രീമദ്ദേവി ഭാഗവതം 2ായ സ്കന്ധ 6ോऽധ്യായ. സൂത ഉവാച. ഏവം സത്യവതീ തേനാവൃതാ ശന്തനുനാ കില ദ്വൗ പുത്രൗ ച തയാ ജാതൗ മൃതൗ കാലവശാദപി. വ്യാസവീര്യാത്തു സംജാതോ ധൃതരാഷ്ട്രോന്ധ ഏവ ച. മുനിം ദൃഷ്ട്വാധ കാമിന്യാ നേത്രസമ്മീലനേ കൃതേ. ശ്വേതരൂപാ യതോ ജാതാ ദൃഷ്ട്വാ വ്യാസം നൃപാത്മജാ. വ്യാസകോപാൽ സമുത്പന്ന പാണ്ഡുസ്തേന ന സംശയ. സന്തോഷിതസ്തയാ വ്യാസോ ദാസ്യാ കാമകലാവിദ. വിദുരസ്തു സമുൽപ്പന്നോ ധർമാംശ സത്യവാക്ശുചി. രാജ്യേ സംസ്ഥാപിത പാണ്ഡു കനീയാനപി മന്ത്രിഭിः. അന്ധത്വാൽ ധൃതരാഷ്ട്രോऽസൗ നാധികാരേ നിയോജിത. ഭീഷ്മസ്യാനുമതേ രാജ്യം പ്രാപ്ത പാണ്ഡുർമഹാബല. വിദുരോപ്യധമേധാവി മന്ത്രകാര്യേ നിയോജിത.
ധൃതരാഷ്ട്രസ്യ ദ്വേ ഭാര്യെ ഗാന്ധാരീ സൗബലീ സ്മൃത ദ്വിതീയാ ച തഥാ വൈശ്യാ ഗാർഹസ്ഥ്യേഷു പ്രതിഷ്ഠിതാ പാണ്ഡോരപി തഥാ പത്ന്യൗ ദ്വേ പ്രോക്തേ വേദവാദിഭിः ശൗരസേനി തഥാ കുന്തി മാദ്രീ ച മദ്രദേശജ ഗാന്ധാരീ സുഷുവേ പുത്രശതം പരമശോഭനം വൈശ്യാപ്യേകം സുതം കാന്തം യുയുത്സും സുഷുവേ പ്രിയം കുന്തി തു പ്രഥമം കന്യാ സൂര്യാൽ കർണം മനോഹരം സുഷുവേ പിതൃഗേഹസ്ഥ പശ്ചാൽ പാണ്ഡുപരിഗ്രഹ. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം അതിൻ്റെ അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയിൽ ഇന്ന് ഭാഷാഗാനമായി തർജ്ജമയായി നാം പാടി സമർപ്പിക്കുന്നത് ദ്വിതീയ സ്കന്ധത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 10 കൂടിയുള്ള ശ്ലോകങ്ങളാണ്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സൂതം പറഞ്ഞു, ഇങ്ങനെ സത്യവതിയെ ശന്തനു വിവാഹം ചെയ്തു. ഇരുവർക്കായുണ്ടായല്ലോ 2 പുത്രന്മാർ. വ്യാസനെ കണ്ട നേരത്തു കണ്ണു ചിമ്മി കാമിനിയും പുത്രനായ ധൃതരാഷ്ട്രർ അന്ധനായി തീർന്നു. വ്യാസനെ കണ്ട നേരത്തു വിളറിപ്പോയമ്പാലിക. വ്യാസകോപത്താലെ പാണ്ടുള്ളവനായി പുത്രൻ. കാമകലാനിപുണയാം ദാസിപ്പെണ്ണു വ്യാസനെയും കണ്ടു കാമദേവനായി സന്തോഷിപ്പിച്ചു. അവളിൽ സത്യവാനായ ശുദ്ധനായ ധർമ്മദേവ അംശമാകും വിദുരനും ജനിച്ചുവല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഇളയവനാണെങ്കിലും പാണ്ഡുവിനു രാജ്യമേകി. അന്ധനാം മൂത്തവനോ അധികാരമില്ല. ബലിയാകും പാണ്ഡു ഭീഷ്മ സഹായത്താൽ രാജ്യം വാണു. ബുദ്ധിമാനം വിദുരനെ മന്ത്രിയുമാക്കി. ധൃത
ധൃതരാഷ്ട്രർക്കുണ്ടായല്ലോ രണ്ടു ഭാര്യ. ആദ്യത്തേതു സുബലപുത്രി ഗാന്ധാരി അപരവൈശ്യ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പാണ്ഡുവിനും ഭാര്യ രണ്ട്, ശൂരസേന പുത്രി കുന്തി, മദ്രദേശ ജയാം മാദ്രി രണ്ടാമത്തവൾ. ഗാന്ധാരി പ്രസവിച്ചല്ലോ ശോഭയേറും 100 പേരെ, വൈശ്യയുടെ പുത്രനല്ലോ യുയുത്സുതാനും. കന്യകയായിരിക്കുമ്പോൾ കുന്തിക്കു സൂര്യനിൽ നിന്നും കർണനുണ്ടായി. പിന്നെ പാണ്ഡു വേളി കഴിച്ചു. അമ്മേ ദേവി, അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി മഹാമായേ, അമ്മേ ലക്ഷ്മി മഹാമായേ, അമ്മേ ഭദ്രേ മഹാമായേ, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. ഇന്ന് മഹാനവമിയാണ്. മഹാനവമി എന്ന ആ പഞ്ചാക്ഷരിയിലെ 5 അക്ഷരങ്ങൾ തുടങ്ങിക്കൊണ്ട്, ആ അക്ഷരങ്ങളെ കൊണ്ട് ആരംഭിക്കുന്ന വരികളോടെ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഒരു കീർത്തനം പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. മഹാനവമി നാളിൽ ദേവി മഹിമകൾ പാടിടാ. മഹാനവമി നാളിൽ ദേവി മഹിമകൾ പാടിടാ. മഹാദേവി നീയൻ ഉള്ളിൽ മന്ദഹാസം തൂകൂ. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. ഹാരമൊന്നു ചാർത്തി ഭദ്രേ താരജാലം വാനിൽ. ഹാരമൊന്നു ചാർത്തി ഭദ്രേ താരജാലം വാനിൽ. വാരമിന്നു വ്യാഴം ഭഗവതി വരമെനിക്കു നൽകൂ. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. നന്മയേറിടും നിൻ ദിവ്യനാമമെന്നും പാടാ. നന്മയേറിടും നിൻ ദിവ്യനാമമെന്നും പാടാ. നാവിൽ ശക്തിയേകൂ ഭഗവതി നാഗലോകവന്ദ്യേ. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. വർണ്ണനാതീതമാ രൂപം കണ്ണിലെന്നും കാണാ. വർണ്ണനാതീതമാ രൂപം കണ്ണിലെന്നും കാണാ.
എണ്ണമറ്റ നാമം ചുണ്ടിൽ തിണ്ണമെന്നും നിറയാൻ. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. പിന്നിടുന്നു നിന്റെ രൂപം മഞ്ഞിൽ മിന്നൽ പോലെ, പിന്നിടുന്നു നിന്റെ രൂപം മഞ്ഞിൽ മിന്നൽ പോലെ. തന്നിടേണ് തായേ നിന്റെ പുത്രനെന്ന സ്ഥാനം, തന്നിടേണ് തായേ നിന്റെ പുത്രനെന്ന സ്ഥാനം. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. അമ്മേ ലക്ഷ്മി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. അമ്മേ ദേവി, ദേവി ലക്ഷ്മി, ലക്ഷ്മി ഭദ്രേ, ഭദ്രേ കാളി. ഭദ്രകാളി, ഭദ്രകാളി. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ ഭഗവതി, ദേവീ ഭഗവതി, ലക്ഷ്മീ ഭഗവതി, ഭദ്രേ ഭഗവതി. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു നാമാംബികേ, വീഴുന്നു നാദാംബികേ. ധന്യധന്യമായ വിജയദശമി ദിനത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജയന്തി ആഘോഷിക്കുന്ന പുണ്യദിനത്തിൽ ഇന്ന് ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയായി ജ്ഞാനയജ്ഞമായി സമർപ്പിക്കുമ്പോൾ ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ 6-ാമത്തെ അധ്യായം, അതിലെ ആദ്യത്തെ 10 ശ്ലോകങ്ങളാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ചിത്രാംഗദാദികളുടെ ജനനം ആണ് ഇതിലെ ഈ അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം. സൂതൻ നൈമിഷാരണ്യത്തിൽ ശൗനകാദി ഋഷീശ്വരന്മാരോട് ഭാഗവത കഥകൾ, ദേവീ ഭാഗവത കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സൂതൻ പറയുകയാണ്, ഏവം സത്യവതീതേന വൃതാ ശന്തനുനാ കില ദ്വൗ പുത്രോച തയാജാതോ മൃതൗ കാലവശാദപി. ശന്തനു മഹാരാജാവ് സത്യവതിയെ വിവാഹം ചെയ്തു. വ്യാസൻ ആ സത്യവതിയിലുണ്ടായതാണ്, നേരത്തെ ഉണ്ടായ കാര്യം അറിഞ്ഞില്ല. ന ജാനാതി പരം ജന്മ വ്യാസസ്യ നൃപസത്തമ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ 5-ാമത്തെ അധ്യായം സമർപ്പിച്ചത് ഇന്നലെ. ഇന്ന് സൂതൻ പറയുകയാണ്, ഏവം സത്യവതി, ഇങ്ങനെ സത്യവതിയെ ശന്തനു മഹാരാജാവ് വിവാഹം കഴിച്ചു. അവർക്ക് 2 പുത്രന്മാരുണ്ടായി. ദൗ പുത്രോച തയാജാതോ, 2 വീരന്മാരായിരിക്കുന്ന 2 പുത്രന്മാർ അവർക്കുണ്ടായി. കാലവശാദപി, ആ കാലം കടന്നുപോയപ്പോൾ അവർക്ക് 2 പുത്രന്മാരുണ്ടായി. വ്യാസവീര്യാത്തു സംജാതോ ധൃതരാഷ്ട്രോന്ധ ഏവച മുനിം ദൃഷ്ട്വാധ കാമിന്യ നേത്രസമ്മീലനെ കൃതേ. വ്യാസമഹർഷിയെ
കാമിനി കണ്ടപ്പോ കണ്ണു ചിമ്മിപ്പോയി എന്നാണ്. അംബിക എന്ന ആ വിചിത്രവീര്യന്റെ പത്നി, നേരത്തെ നമ്മൾ പറഞ്ഞു വ്യാസനെ വിളിച്ചു കൊണ്ടുവന്ന് പറഞ്ഞു ആ പുത്രോത്പാദനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെയാണ് അംബികയെ സമീപിച്ചത്. അംബിക കണ്ണടച്ചു പോയി. അതുകൊണ്ട് മുനിം ദൃഷ്ട്വാധ കാമിന്യ നേത്രസമ്മീലനെ കൃതേ, കണ്ണു ചിമ്മിയതുകൊണ്ട് വ്യാസവീര്യാത്തു സഞ്ജാതോ ധൃതരാഷ്ട്രോന്ധ ഏവച. അതുകൊണ്ട് എന്തുണ്ടായി? മുനിയിൽ നിന്നുണ്ടായ കുഞ്ഞ്, അംബികയ്ക്കുണ്ടായ പുത്രൻ ജന്മന അന്ധനായി തീർന്നു. ധൃതരാഷ്ട്രർ എന്ന് പേര്. ശ്വേതരൂപായതോ ജാത ദൃഷ്ട്വാ വ്യാസം നൃപാത്മജ. വ്യാസനെ കണ്ടിട്ട് ആ രണ്ടാമത്തെ പത്നി അംബാലിക കണ്ടപ്പോ തന്നെ വ്യാസനെ കണ്ടു വിളറി വെളുത്തുപോയി എന്ന് പറയുന്നു. അതുകൊണ്ട് വ്യാസകോപാൽ സമുൽപ്പന്ന, അതുകൊണ്ട് വ്യാസന് കോപമുണ്ടായി. ആ കോപത്തിൽ നിന്നുണ്ടായ കുഞ്ഞ് എന്തായി? പാണ്ഡു നിറമുള്ളവനായി മാറി. അതുകൊണ്ട് പാണ്ഡു എന്ന് എല്ലാവരും വിളിക്കാൻ തുടങ്ങി. സന്തോഷിതസ്തയാ വ്യാസോ ദാസ്യ കാമകലാവിദ. എന്നാൽ അംബാലിക വീണ്ടും വ്യാസനുമായി സംയോഗം വേണം എന്ന് സത്യവതി പറഞ്ഞുവെങ്കിലും അവിടെ ആ സത്യവതിയുടെ വാക്ക് പൂർണ്ണമായി ഉൾക്കൊണ്ടില്ല അംബാലിക. അംബാലിക തൻ്റെ ദാസിയാണ് അങ്ങോട്ട് പറഞ്ഞയച്ചത്. കാമകലാവിദ, കാമകലാ നിപുണയായിരിക്കുന്ന ദാസി വളരെ സന്തോഷത്തോടു കൂടി വ്യാസനെ സ്വീകരിച്ചു. അങ്ങനെ വിതുരസ്തു സമുൽപ്പന്നോ ധർമാംശ സത്യവാക്ശുചി, ധർമ്മദേവന്റെ അംശമായി സത്യസന്ധനായി ശുദ്ധനായി സാക്ഷാൽ വിതുരമഹാശയൻ ഉണ്ടായി എന്നും പറയുന്നു. ഇപ്പൊ ദാസിയിൽ വിതുരമഹാശയൻ, അംബികയിൽ ധൃതരാഷ്ട്രര്, അംബാലികയിൽ ആ പാണ്ഡു. രാജ്യേ സംസ്ഥാപിത പാണ്ഡു കനീയാനപി മന്ത്രിഭി. കനീയാൻ എന്ന് വെച്ചാൽ ഇളയവനാണെങ്കിൽ പോലും മന്ത്രിമാര് പാണ്ഡുവിനെ രാജാവാക്കി. കാരണം ധൃതരാഷ്ട്രര് അന്ധനാണ്. അന്ധത്വാൽ ധൃതരാഷ്ട്രോസൗ നാധികാരേ നിയോജിത. അതുകൊണ്ട് അന്ധനായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ രാജ്യം ഭരിക്കാൻ സാധിക്കുക? അതുകൊണ്ട് അദ്ദേഹത്തെ രാജാവാക്കി മാറ്റിയില്ല. സാധാരണ മൂത്ത ആളാണ് രാജാവാവുക അല്ലേ? ഇവിടെ ഇളയവനായ പാണ്ഡുവിനെ രാജാവാക്കി അഭിഷേകം ചെയ്തു. ഭീഷ്മസ്യാനുമതേ രാജ്യം പ്രാപ്ത പാണ്ഡുർമഹാബല വിദുരോപ്യഥ മേധാവി മന്ത്രകാര്യേ നിയോജിത. മഹാബലവാനായിരിക്കുന്ന പാണ്ഡു ഭീഷ്മസ്യാനുമതേ, ഭീഷ്മരുടെ അനുമതിയോടുകൂടി അനുവാദത്തോടുകൂടി അനുഗ്രഹത്തോടുകൂടി രാജ്യം ഭരിച്ചു. അതേപോലെ തന്നെ ബുദ്ധിമാനായിരിക്കുന്ന ആ മേധാവി ആയിരിക്കുന്ന വിതുരരെ മന്ത്രിസ്ഥാനത്തും നിയോഗിച്ചു. കാര്യങ്ങളൊക്കെ വേണ്ട പോലെ പറഞ്ഞു തരാൻ. ഇപ്പൊ പ്രധാനമന്ത്രിയായിട്ട് വിതുരൻ വന്നു, രാജാവ് പാണ്ഡു. ആ കാര്യങ്ങളൊക്കെ ഉപദേശക ഭാവത്തിൽ ഭീഷ്മര്. ധൃതരാഷ്ട്രസ്യ ദ്വേ ഭാര്യ. ഇനി ധൃതരാഷ്ട്രരെ കുറിച്ച് പറയാണ്. അദ്ദേഹത്തിന് 2 ഭാര്യമാരുണ്ട്. ഒന്ന് ഗാന്ധാരി, സൗബലി സ്മൃത, സുബലപുത്രിയായിരിക്കുന്ന, അതുകൊണ്ട് സൗബലി ആയിരിക്കുന്ന ആ ഗാന്ധാരി. അതേപോലെ ദ്വിതീയാച്ച തഥാ വൈശ്യ, രണ്ടാമത്തേളോ അത് ഗൃഹസ്ഥയായിരിക്കുന്ന രണ്ടാമത്തെ അവൾ, ഗാർഹസ്ഥ്യേഷു പ്രതിഷ്ഠിത. രണ്ടാമത്തെ അവൾ ആരായിരുന്നു? ഒരു വൈശ്യ സ്ത്രീ ആയിരുന്നു എന്നും പറഞ്ഞു. പാണ്ഡോരപി തഥാ പത്നിയോ ദ്വേ പ്രോക്തേ വേദവാദിഭി. വേദജ്ഞന്മാരായിട്ടുള്ള ആളുകൾ പറയുന്നു പാണ്ഡുവിനും 2 ഭാര്യമാരുണ്ടായിരുന്നു. ശൗരസേനി തഥാ കുന്തി, ശൂരസേനപുത്രിയായിരിക്കുന്ന ആ വസുദേവ സഹോദരിയായിരിക്കുന്ന കുന്തി. പിന്നെ മാദ്രീച മദ്രദേശജ, മദ്രദേശത്ത് ഉണ്ടായ, അതുകൊണ്ട് മാദ്രി എന്നറിയപ്പെടുന്ന പെൺകുട്ടി. അവർ 2 പേരുമായിരുന്നു പാണ്ഡുവിന്റെ ഭാര്യമാര് എന്നും പറയുന്നു. വസുദേവരുടെ അച്ഛൻ തൻ്റെ ആ പുത്രിയെ പ്രഥയെ കുന്തിഭോജൻ എന്ന രാജാവിന് നൽകി. അതുകൊണ്ടാണ് പ്രഥ കുന്തിയായി മാറിയത്. അതൊക്കെ ഇനി നമ്മൾ കേൾക്കുന്നുണ്ട്. ഏതായാലും പിന്നെ ഗാന്ധാരി സുഷുവേ പുത്ര ശതം പരമശോഭനം. ഗാന്ധാരി 100 മക്കൾക്ക് ജന്മം കൊടുത്തു. അതിശോഭയാർന്ന 100 മക്കൾ.
അങ്ങനെ വൈശ്യസ്ത്രീയോ വൈശ്യാപ്യേകം സുതം കാന്തം യുയുത്സും സുഷുവേ പ്രിയം. വൈശ്യസ്ത്രീ ഒരു പുത്രനാണ് ജന്മം കൊടുത്തത്, നല്ല അഴകും പ്രിയവുമുള്ള യുയുത്സു എന്ന ഉണ്ണിയെ. അങ്ങനെ ആ യുയുത്സു വൈശ്യസ്ത്രീയുടെ മകൻ, ഗാന്ധാരിയുടെ മക്കള് കൗരവർ എന്നറിയപ്പെടുന്ന ദുര്യോധനൻ, ദുശാസനൻ തുടങ്ങിയവര്. കുന്തീതു പ്രഥമം കന്യ സൂര്യാത് കർണം മനോഹരം സുഷുവേ പിതൃഗേഹസ്ഥ പശ്ചാൽ പാണ്ഡുപരിഗ്രഹ. കുന്തിയോ കന്യകയായി തൻ്റെ അച്ഛൻ്റെ കൊട്ടാരത്തിലിരിക്കുന്ന സമയത്ത് സൂര്യനിൽ നിന്ന് ആദ്യമായി മനോഹരം കർണം, അതിസുന്ദരനായിരിക്കുന്ന കർണനെ പ്രസവിച്ചു. പിന്നെയോ പശ്ചാത് പാണ്ഡുപരിഗ്രഹ, അതിനുശേഷമാണ് ഈ പാണ്ഡുവിനെ വിവാഹം ചെയ്തത് എന്നും പറയുന്നു. ആ ഭാഗത്തോടുകൂടി 10ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നാളെ ഋഷികൾക്കുണ്ടായ സംശയം, കാരണം ആദ്യം പുത്രനുണ്ടായി പിന്നെ വിവാഹം കഴിച്ചു, അങ്ങനെയല്ലോ, വിവാഹം കഴിച്ചിട്ട് പുത്രനുണ്ടാവുക, അങ്ങനെയാണ് പതിവ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ? അത് ആ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സൂതൻ അതിന് മറുപടി പറയുന്നതാണ് നമുക്ക് നാളെ അനുസ്മരിക്കാനുള്ളത്. ഇപ്പോൾ അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു.
കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.